നമസ്കാരം, ഞാൻ ഗീതാഞ്ജലി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പൊതുമാപ്പിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടായിരുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുവൈത്ത് ഗവൺമെൻറ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയാണ് സമയം തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നമ്മുടെ ഇവിടെ കുവൈത്തിൽ താമസിക്കുന്ന, ഇല്ലീഗലായിട്ട് താമസിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്കും പോകാനുള്ള ഒരു സുവർണ അവസരമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു രീതിയിലും, അതായത് പിഴ അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫൈനോ അല്ലെങ്കിൽ കരാമോ ഇതൊന്നും നമ്മൾ അടയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ജയിലിൽ കടക്കാതെ തന്നെ നമുക്ക് ഇന്ത്യയിലേക്ക് പോകാനുള്ള ഒരു അവസരമാണ്. പരമാവധി എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ 11-ാം തീയതി മുതൽ 15-ാം തീയതി വരെ, ഏപ്രിൽ 11 ടു ഏപ്രിൽ 15 വരെയാണ് നമുക്ക് തന്നിരിക്കുന്ന സമയം, ഇന്ത്യക്കാർക്ക് തന്നിരിക്കുന്ന ടൈം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ പോകേണ്ടത്, അതായത് പുരുഷന്മാരാണെങ്കിൽ അവർ പോകേണ്ടത് അൽ മുത്തന ബോയ്സ് സ്കൂൾ ഫർവാനിയ, ബ്ലോക്ക് നമ്പർ 1, സ്ട്രീറ്റ് നമ്പർ 122. ഇനിയിപ്പോൾ സ്ത്രീകളാണെങ്കിൽ അൽ മുത്തന ഗേൾസ് സ്കൂൾ ഫർവാനിയ, ബ്ലോക്ക് നമ്പർ 1, സ്ട്രീറ്റ് നമ്പർ 76. അവിടെ പോവാം. പോകുമ്പോൾ കയ്യിൽ നമ്മുടെ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. പാസ്പോർട്ട് ഇപ്പോൾ എക്സ്പയർ ആയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടായാൽ മതി. ഒറിജിനൽ പാസ്പോർട്ട് കൈവശം വെച്ചാൽ മതി. ഇനി അഥവാ പാസ്പോർട്ട് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ 3 ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. അതും ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന 3 പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിട്ട് അങ്ങോട്ട് പോവാം. ബാക്കിയുള്ള കാര്യ പ്രൊസീജിയറൊക്കെ അവർ ചെയ്യുന്നതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തിരിച്ച് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റില്ല. അവിടെ നിങ്ങൾക്കുള്ള താമസ സൗകര്യം, ഭക്ഷണം എല്ലാം കുവൈത്ത് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ടിക്കറ്റാണ്. ടിക്കറ്റെല്ലാം കുവൈത്ത് ഗവൺമെൻറ്റാണ് ചെലവഴിക്കുന്നത്. ഒരു രീതിയിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇന്ത്യയിലേക്ക് എത്താനായിട്ട് പറ്റും. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ അക്കാമ അടിക്കാത്തവർ, ഇപ്പോൾ ഒരുപാട് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്നതിൽ പിന്നെ അക്കാമ അടിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു 1.5 വർഷമൊക്കെ ആയിട്ട് ഇവിടെ തന്നെ താമസിക്കുന്ന, ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ഈ ഒരു പൊതുമാപ്പിലൂടെ പോകാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ അക്സ്കോണ്ടിങ് കേസ്, റാണവേ, അങ്ങനെയുള്ളവർക്കെല്ലാം ഇതിലൂടെ പോകാൻ പറ്റും. പക്ഷെ ട്രാവൽ ബാൻ ഉള്ളവർക്ക്, അതുപോലെ തന്നെ ഇപ്പോൾ ലഹരി മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊന്നും ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം, ഇപ്പോൾ ട്രാവൽ ബാൻ വരുന്നത് നിങ്ങൾക്കറിയാലോ, ചിലപ്പോൾ പേയ്മെൻ്റ് അടയ്ക്കാതെ അവർ ട്രാവൽ ബാൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ ആ പേയ്മെൻ്റ് അടച്ചിട്ട് ട്രാവൽ ബാൻ റിമൂവ് ചെയ്യുക. ട്രാവൽ ബാൻ ഇല്ലാതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പോകാനായിട്ട് പറ്റില്ല. പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ അവിടെയുണ്ട്, നിങ്ങൾക്ക് അവർ പ്രൊവൈഡ് ചെയ്യും. പിന്നെ നമ്മുടെ ഇന്ത്യൻ എംബസി ഇപ്പോഴാണ് ഫ്ലൈറ്റ് എല്ലാം റെഡി ആവുന്നതെന്നൊന്നും അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ആവുന്നതുവരെ നിങ്ങൾ അവിടെ താമസിച്ചിട്ട് അതിനുശേഷം അവർ നിങ്ങളെ ഇന്ത്യയിലേക്ക് കയറ്റിയിരിക്കും. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ കൊറോണ എല്ലാവർക്കും അറിയാമല്ലോ, കൊറോണ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ് കൊറോണ പേഷ്യൻസിൻ്റെ നമ്പർ. അപ്പോൾ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക, പുറത്ത് പരമാവധി പോവാതിരിക്കുക. അത്യാവശ്യത്തിന് വേണ്ടി മാത്രം പുറത്തിറങ്ങിയാൽ മതി. ഇറങ്ങുന്ന സമയത്ത് മാസ്കും ഗ്ലൗസും യൂസ് ചെയ്യുക. വീട്ടിൽ തന്നെ ഇരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതുപോലെ ഒരു പൊതുമാപ്പ് ഇപ്പോൾ ഗവൺമെൻറ് എല്ലാവർക്കും നല്ലൊരു കാര്യമാണ് ഇപ്പോൾ കുവൈത്ത് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുവൈത്ത് ഗവൺമെൻറ്റിന്, കുവൈത്ത് ലോയ്ക്കും നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.